സർജറിക്ക് ശേഷം നേഴ്സ് വെളിയിലേക്ക് വന്ന് സർജറി സക്സസ്ഫുൾ ആയിരുന്നുവെന്നും പേഷ്യന്റിന് കുറച്ച് കഴിയുമ്പോൾ ബോധം വരുമെന്നും പറയുന്നു. നെക്ടറിൻ മേയോട് എല്ലാ കാര്യങ്ങളും ഓക്കെയ സ്ഥിതിക്ക് നീ ഹോട്ടലിൽ പോയി റെസ്റ്റ് ചെയ്യാൻ പറയുന്നു. എൻ്റെ ഹസ്ബൻഡ് ഇവിടെയാണ്, എനിക്ക് പോകാൻ പറ്റില്ലെന്ന് മേ പറയുമ്പോൾ, നിന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഓക്കെ, നിനക്ക് പകരം ബുള്ളറ്റ് കൊള്ളാൻ എപ്പോഴെങ്കിലും എനിക്കും ഒരു അവസരം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് നെക്ടറിനോടൊന്ന് പോകുന്നുണ്ട്. നെക്ടറിനെ പറഞ്ഞ കേട്ട് റുവാങ് ഒരുപാട് ഇമ്പ്രസ് ആകുന്നുണ്ട്. ഈ കാലത്ത് ഏതാണാണ് ഒരു പെണ്ണിനെ വേണ്ടി ബുള്ളറ്റ് കൊള്ളാൻ തയ്യാറാകുന്നതെന്ന് അവൾ ചോദിക്കുന്നു. സെക്രട്ടറി നെക്ടറിനോട് ഇത്തവണ ആ കീടി രക്ഷപ്പെട്ടത് വളരെ കഷ്ടിച്ചാണ്. ആ മാനേജർ അവനെ ഷോൾഡറിന് പകരം കുറച്ച് മാറി തലയിൽ ഷൂട്ട് ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ അവൻ ജീവനോടുണ്ടാകില്ലായിരുന്നുവെന്ന് സെക്രട്ടറി പറയുന്നുണ്ട്. അതിനാ മാനേജർ ഒരു പ്രൊഫഷണലൊന്നും അല്ലായിരുന്നു. അയാളാകെ ശ്രമിച്ചത് മേയുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം തട്ടാൻ വേണ്ടി മാത്രമായിരുന്നു എന്ന് നെക്ടറിൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ഹോട്ടൽ എംപ്ലോയീസ് വന്ന് റുവാങ്ങിനോട് ഹോട്ടലിലുണ്ടായിരുന്ന ഗസ്റ്റുകളെല്ലാം വെക്കേറ്റ് ചെയ്ത് പോവുകയാണ്. മാനേജറിൻ്റെ കാര്യം എല്ലാവരും അറിഞ്ഞെന്ന് പറയുന്നു. ഈ ന്യൂസ് ആരാ ലീക്ക് ചെയ്തതെന്ന് റുവാങ് ചോദിക്കുമ്പോൾ ഞങ്ങൾക്കറിയില്ലെന്ന് എംപ്ലോയീസ് പറയുന്നുണ്ട്. ലൂക്കി അപ്പോൾ അവിടേക്ക് വരുന്നു. ലൂക്കുവിനെ കാണുമ്പോൾ റുവാങ് ഒരു പ്രശ്നം തീരുന്നതിന് മുന്നേ അടുത്ത പ്രശ്നം വന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ ഹോട്ടലിൽ ഒരുപാട് തിരക്കാണ്, ഒരു റൂം പോലും വേക്കൻ്റ് ഇല്ലെന്ന് ലൂക്കി പറയുമ്പോൾ, നിന്റെ ഹോട്ടൽ അത്രയ്ക്ക് നല്ലതാണെങ്കിൽ പിന്നെ നീ ഇവിടെ എന്ത് ചെയ്യുകയാണെന്ന് റുവാങ് ചോദിക്കുന്നു. ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാൻ വന്നെയാണ്, നെക്ടറിന് എവിടെയാണെന്ന് പറയാൻ ലൂക്കി പറയുമ്പോൾ, നിന്റെ ഹോട്ടൽ അത്രയ്ക്ക് നല്ലതാണെങ്കിൽ പിന്നെ നിന്റെ ബോയ് ഫ്രണ്ട് നിന്റെ ഹോട്ടൽ ഉപേക്ഷിച്ച് എൻ്റെ ബോസിൻ്റെ ഹോട്ടലിൽ വന്ന് താമസിക്കുന്ന എന്തിനാണെന്ന് റുവാങ് ചോദിക്കുന്നു. ഇത് കേട്ട് ലൂക്കി ദേഷ്യത്തിൽ അവിടുന്ന് പോകുന്നു. ഇവിടെ സെക്രട്ടറി നെക്ടറിൻ്റെ അടുത്ത് വന്ന് ആ മാനേജറിൻ്റെ ന്യൂസ് ഞാൻ ഈ ഹോട്ടൽ മുഴുവൻ സ്പ്രെഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ലൂക്കി അവിടേക്ക് വന്ന് ഏത് ന്യൂസ് ലീക്ക് ചെയ്തതിനെ കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ മാറ്ററിൽ നീ ഇൻ്റർഫിയർ ചെയ്യരുതെന്ന് നെക്ടറിൻ അവളോട് പറയുന്നുണ്ട്. എന്നിട്ട് അവളോട് നീ ഇവിടെ എന്തിനാ വന്നതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ മീറ്റ് ചെയ്യാൻ വന്നെയാണെന്ന് അവൾ പറയുന്നു. അതിൻ്റെ ഒരാവശ്യമില്ല, ബാങ്കോക്കിലേക്ക് തിരിച്ചു പോകാൻ പറഞ്ഞ് നെക്ടറിൻ അവിടുന്ന് പോകാൻ തുടങ്ങുന്നു. അപ്പോൾ ലൂക്കി അവനെ തടഞ്ഞ് നീ എന്ത് എപ്പോഴും എന്നോട് ഇത്രയും ദേഷ്യത്തിൽ സംസാരിക്കുന്നത്? ഞാനാകട്ടെ എപ്പോഴും നല്ല ഇൻറ്റൻഷനോടെ നിന്നോട് സംസാരിക്കുന്നത്, ലൂക്കി പറയുമ്പോൾ, നിന്റെ നല്ല ഇൻറ്റൻഷൻസ് എനിക്ക് ചിലപ്പോഴൊക്കെ ബാഡ് ഇൻറ്റൻഷൻസ് ആയിട്ട് തോന്നിയെന്ന് നെക്ടറിൻ പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിന്റെയും ബാഡ് ഇൻറ്റൻഷൻ അല്ലേ ഒരു മാരീഡ് വിമനായ മേയുടെ പിറകെ ഇങ്ങനെ നടക്കുന്നതെന്ന് അവൾ ചോദിക്കുന്നു. ഇത് കേട്ട് നെക്ടറിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. തൻ്റെ ലൈഫിൽ നിന്ന് പോകാൻ ലൂക്കിനോട് ദേഷ്യത്തിൽ പറഞ്ഞ ശേഷം നെക്ടറിൻ അവിടുന്ന് പോകുന്നുണ്ട്. ലൂക്കിയും ഒരുപാട് ദേഷ്യത്തിലായിരുന്നു. നെക്സ്റ്റ് സീനിൽ കേടിന് ബോധം വരുന്നു. മേ അവൻ്റെ അടുത്തേക്ക് ഓടി വരുമ്പോൾ നീ ആരാണെന്ന് കേട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മേ ഒരുപാട് ഷോക്കാകുന്നു. അവൾ എല്ലാ കാര്യങ്ങളും അവനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വൈഫാണെന്ന് അവൾ പറയുന്നു. പക്ഷേ എനിക്കതിനെക്കുറിച്ച് ഒരു ഓർമ്മയുമില്ല. നമ്മുടെ മാരേജ് എപ്പോഴും നടന്നെന്ന് അവൻ ചോദിക്കുമ്പോൾ മേ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവനെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഫസ്റ്റ് ടൈം എങ്ങനെയാണ് മീറ്റ് ചെയ്തെന്നും അങ്ങനെ എല്ലാ കാര്യങ്ങളും. പക്ഷേ കേടിനാകട്ടെ ഒരു കാര്യം ഓർമ്മ വരുന്നില്ല. അപ്പോൾ നേഴ്സ് അവിടേക്ക് വരുന്നു. മേ ഒരുപാട് വറീഡായിട്ട് നേഴ്സിനോട് എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ ഓർമ്മയില്ലെന്ന് പറയുന്നു. അതൊന്നും സാരമില്ല, സർജറി കഴിഞ്ഞേ ഉള്ളൂ, കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഓക്കെ ആകുമെന്ന് അവർ പറയുന്നുണ്ട്. അതേസമയം കേടാകട്ടെ മേയെ നോക്കി സ്മൈൽ ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം ഇതെല്ലാം അവൻ്റെ ആക്ടിങ് ആയിരുന്നു. ഇവിടെ ലൂക്കിയോ ആകട്ടെ ഒരുപാട് കുടിച്ച് ഡ്രങ്ക് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ അവൾക്ക് നെക്ടറിൻ്റെ കോൾ വരുന്നു. എന്നിട്ട് തന്നെ മീറ്റ് ചെയ്യാൻ ഉടനെ വരാൻ പറയുന്നുണ്ട്. ലൂക്കിയോ ഹാപ്പി ആയിട്ട് അവനെ മീറ്റ് ചെയ്യാൻ പോകുന്നു. ഇവിടെ ഹോസ്പിറ്റലിൽ കേടാകട്ടെ മേയെ ഒരുപാട് ശല്യപ്പെടുത്തുന്നുണ്ട്. വെള്ളം എടുത്തുകൊണ്ടുവരാൻ പറയുന്നു, ബെഡ് പൊക്കാൻ പറയുന്നു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബെഡ് പൊക്കി അവൾ വെള്ളം കൊടുക്കുമ്പോൾ എനിക്ക് വെള്ളം കുടിക്കേണ്ട, വിശക്കുന്നു, ഫുഡ് വേണമെന്ന് പറയുന്നു. അവൾ കഞ്ഞി കൊണ്ട് കൊടുക്കുമ്പോൾ ഇത് തണുത്തയാണ്, എനിക്ക് ചൂട് വേണമെന്ന് പറയുന്നുണ്ട്. അവൾ ചൂടായി കൊണ്ട് കൊടുക്കുമ്പോൾ എനിക്ക് നിന്റെ കൈ കൊണ്ട് കോരി തരാൻ പറയുന്നു. മേ അവന് കോരി കൊടുക്കുന്നു. കേട് സ്മൈൽ ചെയ്തുകൊണ്ട് നീ ഒരുപാട് ക്യൂട്ടാണെന്ന് പറയുമ്പോൾ നിനക്കെന്താ എന്നെ ഓർമ്മ വന്നോന്ന് അവൾ ചോദിക്കുന്നു. അവനില്ലെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നീ എന്നോട് ഫ്ലേർട്ട് ചെയ്യുന്ന എന്തിനാണെന്ന് അവൾ ചോദിക്കുന്നു. അതിനുശേഷം കേട് ഒരു റീസൺ പറഞ്ഞ് മേയെ തൻ്റെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ കിസ് ചെയ്യുന്നു. മേ അപ്പോൾ വിചാരിക്കുന്നത് കേടിന് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു എന്നാണ്. പക്ഷെ കേട് പറയുന്നു തനിക്കൊന്നും ഓർമ്മ വന്നില്ല എന്ന്.
അങ്ങനെയാണെങ്കിൽ നീ എന്നെ കിസ് ചെയ്ത് എന്തിനാണെന്ന് അവൾ ചോദിക്കുമ്പോൾ ചുമ്മാ നവൻ പറയുന്നുണ്ട്, കേടിൻ്റെ ഈ ക്യാരക്ടറിൽ ഇറിറ്റേറ്റ് ആയിട്ട് മെയ് സോഫയിൽ പോയിരിക്കുന്നു. അപ്പോൾ കേട് വന്ന് അവളുടെ അടുത്തു നിന്നിരിക്കുന്നുണ്ട്. നിനക്ക് എന്നെ ഓർമ്മയില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് നീ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവൾ ചോദിക്കുമ്പോൾ, നീ അല്ലേ പറഞ്ഞത് നീ എൻ്റെ വൈഫാണെന്ന്, നിന്നെ കാണാനും ഒരുപാട് ബ്യൂട്ടിഫുൾ ആണ്, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ ലൂക്യു നെക്ടറിനെ കാണാൻ വരുന്നു. എന്നിട്ട് ഓടി വന്ന് അവനെ ഹഗ് ചെയ്യുന്നുണ്ട്. ഇത് നിന്റെ ലാസ്റ്റ് ഹഗ് ആണ്, ഇതിനുശേഷം എന്നെ മറക്കാൻ പറഞ്ഞിട്ട് നെക്ടറിനോടൊന്ന് പോകുന്നു. ലൂക്യു അവനെ തടഞ്ഞ് എൻ്റെ സ്നേഹം നീ കാണാത്ത എന്താണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ മെയ്യെക്കുറിച്ച് മാത്രമേ ആലോചിക്കുന്നുള്ളൂ, അതുകൊണ്ട് നീ എന്നെ മറക്കുന്നതാണ് ബെറ്റർ, ഇതിനുശേഷം നമ്മൾ ഒരിക്കലും മീറ്റ് ഇല്ലെന്ന് പറഞ്ഞിട്ട് അവനോടൊന്ന് പോകുന്നു. ലൂക്യു ആകട്ടെ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. നെക്സ്റ്റ് മോർണിംഗിൽ സെക്രട്ടറി റുവ മെയ്യെ കോൾ ചെയ്തിട്ട് മാനേജറിൻ്റെ ന്യൂസ് ലീക്കായ കാരണം ഗസ്റ്റുകളെല്ലാം ഹോട്ടൽ വെക്കേറ്റ് ചെയ്ത് പോകുകയാണെന്ന കാര്യം അറിയിക്കുന്നുണ്ട്. ലൂക്യു അപ്പോൾ കീഴിനെ കാണാൻ വേണ്ടി റൂമിലേക്ക് വരുന്നു. അപ്പോൾ കീഴ് അവിടെ ഉണ്ടായിരുന്നില്ല. മെയ്യെ ഒറ്റയ്ക്ക് കാണുമ്പോൾ ലൂക്യു അവളോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. നീ ആദ്യം കീഴിനെ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തു, ഇപ്പോൾ എൻ്റെ ബോയ് ഫ്രണ്ടായ നെക്ടറിനെ നീ തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണെന്ന് ലൂക്യു ചോദിക്കുന്നു. മെയ് അവളെ ഒരുപാട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ലൂക്യു ഒന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. അവൾ മെയ് ഹിറ്റ് ചെയ്യുന്നു, ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ കേട് ഓഫീസറുമായിട്ട് റൂമിലേക്ക് വരുമായിരുന്നു. ലൂക്ക് മെയ്യെ ഉപദ്രവിക്കുന്നത് ഓഫീസറും കാണുന്നു. അവർ പെട്ടെന്ന് റൂമിൻ്റെ ഉള്ളിലേക്ക് വന്ന് ലൂക്യുവിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. അതിനുശേഷം ലൂക്യുവിനെ കൂട്ടി ഓഫീസർ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ നെക്ടറിൻ അവിടേക്ക് വരുന്നുണ്ട്. ഇതെല്ലാം കാണുന്നു. ലൂക്ക് നെക്ടറിനെ കാണുമ്പോൾ തന്നെ ഹെൽപ്പ് ചെയ്യാൻ പറയുന്നുണ്ടെങ്കിലും നെക്ടറിൻ അവൾ ഇഗ്നോർ ചെയ്ത് റൂമിലേക്ക് വരുന്നു. എന്നിട്ട് മെയ്യോട് ലൂക്ക് നിന്നെ ഹർട്ട് ചെയ്യാൻ ശ്രമിച്ച എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. നീ കാരണം. ലൂക്ക് ജെലസാണ്. അവൾ വിചാരിക്കുന്നത് ഞാൻ നിന്നെ അവളുടെ കയ്യിൽ നിന്ന് തട്ടിയെടുത്തെന്നാണ്. അവൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും നീ പോയി അവളോട് ക്ലിയർ ചെയ്യാൻ വേണ്ടി മെയ് പറയുമ്പോൾ ഇതിൽ ഞാൻ എന്ത് ചെയ്യാനാണ്? ഒരു പെണ്ണ് എനിക്ക് വേണ്ടി ജെലസാണെന്ന് പറഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ നിന്നോടുള്ള എൻ്റെ ഫീലിങ്സ് എനിക്ക് മറയ്ക്കാനും പറ്റില്ലെന്ന് അവൻ പറയുന്നു. ഇത് കേട്ട് കേടിന് ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. നിന്റെ ലിമിറ്റ് നീ ക്രോസ് ചെയ്യണം എന്ന് അവൻ പറയുമ്പോൾ നെക്ടറിനോട് അവിടുന്ന് പോകാൻ വേണ്ടി മെയ്യും പറയുന്നു. നെക്ടറിൻ വെളിയിലേക്ക് വരുമ്പോൾ ലൂക്യു വീണ്ടും അവനോട് റിക്വസ്റ്റ് ചെയ്യുന്നു, എനിക്ക് ജയിലിൽ പോകണ്ട, നീ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ ജയിലിൽ പോകണമെങ്കിൽ പിന്നെ നീ എന്തിനാ ഇതൊക്കെ ചെയ്തതെന്ന് അവൻ ചോദിക്കുന്നു. നിന്റെ സ്നേഹത്തിന് വേണ്ടിയെന്ന് അവൾ പറയുന്നു. ഇത് കിട നെക്ടറിൻ ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ട്. ഓഫീസറാകട്ടെ ലൂക്യുവിനെ കൂട്ടി സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇവിടെ കേട് തൻ്റെ ഫ്രണ്ടായി കോങ്ങിനെ കോൾ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും ലൂക്യുവിനെ ജയിലിൽ നിറക്കണമെന്നും എനിക്ക് അവളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ലെന്നും പറയുന്നു. കോങ് നെക്ടറിനെ കോൾ ചെയ്ത് എങ്ങനെയെങ്കിലും ലൂക്യുവിനെ ബെയിൽ ചെയ്യണമെന്നും അവളെയും കൂട്ടി ബാങ്കോക്കിൽ വരാൻ വേണ്ടി പറയുന്നു. നെക്ടറിന് പറ്റില്ലെന്ന് പറയുമ്പോൾ നീ കാരണമാണ് ലൂക്യു ഇത്രയും മോശം കാര്യം ചെയ്തത്, ഇത് ചെയ്യാൻ വേണ്ടി അവൾ അത്രയ്ക്ക് ബാഡ് പേഴ്സൺ ഒന്നും അല്ലെന്നവൻ പറയുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ കേട് മെയ്യുടെ കൂടെ ബാങ്കോക്കിലുള്ള തൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഈ വീട് കണ്ട് നിനക്ക് എന്തെങ്കിലും ഓർമ്മ വന്നു എന്നവൾ ചോദിക്കുമ്പോൾ ചെറുതായിട്ട് പക്ഷെ ഒരുപാടൊന്നും ഓർമ്മ വന്നില്ലെന്നവൻ പറയുന്നുണ്ട്. മെയ് സാധനം വെക്കാൻ വേണ്ടി റൂമിലേക്ക് പോകുന്നു. സെക്രട്ടറി കേടിനോട് താങ്കൾ എത്ര നാള് ഈ നാടകം കളിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. മെയ് പിടിക്കുന്നവരെ കളിക്കുമെന്ന് അവൻ പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ആക്ടിങ് അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരില്ല, കാരണം മെയ് സ്റ്റുപ്പിഡ് അല്ലെന്ന് സെക്രട്ടറി പറയുമ്പോൾ നീ ഇപ്പോൾ എന്നെ പ്രശംസിച്ചാണോ അതോ ഇൻസൾട്ട് ചെയ്തതാണെന്ന് കേട് ചോദിക്കുമ്പോൾ ബോസ് താങ്കളെ ഇൻസൾട്ട് ചെയ്യാൻ ധൈര്യം എനിക്കില്ലെന്ന് സെക്രട്ടറി പറയുന്നുണ്ട്. അപ്പോൾ മെയ് അവിടേക്ക് വന്ന് നിങ്ങൾ രണ്ടാളും എന്താണ് ഈ സംസാരിക്കുന്നത് ചോദിക്കുന്നു. സെക്രട്ടറി ഞാൻ മറന്ന കാര്യങ്ങളെല്ലാം എന്നെ ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് കേട് പറയുന്നുണ്ട്. സെക്രട്ടറി ബൈ പറഞ്ഞ് അവിടുന്ന് പോകുന്നു. ഞാൻ പോയി ബെഡ്റൂം കാണട്ടെ, ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും ഓർമ്മ വന്നാലോ എന്ന് പറഞ്ഞിട്ട് കേട് റൂമിലേക്ക് പോകുന്നു. മെയ് ആകട്ടെ അവനീ പോകുന്നു നോക്കി സംശയത്തോടെ സ്മൈൽ ചെയ്യുന്നുണ്ട്. ഇവിടെ നെക്ടറിൻ ലൂക്യുവിൻ്റെ ബെയിലെടുത്ത ശേഷം അവളെയും കൂട്ടി ബാങ്കോക്കിലേക്ക് വരികയാണ്. അവളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി കോങ് വഴിയിൽ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ലൂക്യു പോകാൻ തയ്യാറാകുന്നില്ല. ഇത് കണ്ട് ദേഷ്യത്തിൽ നെക്ടറിൻ ഫോഴ്സ് ചെയ്ത് ലൂക്യുവിനെ തൻ്റെ വണ്ടി നിറക്കുന്നു. എന്നിട്ട് കോങ്ങിൻ്റെ വണ്ടിയിൽ പിടിച്ചിരുത്തുന്നുണ്ട്. അതിനുശേഷം അവിടുന്ന് പോകുന്നു. ലൂക്യു കരഞ്ഞുകൊണ്ട് നെക്ടറിൻ്റെ വണ്ടിയുടെ പിറകെ ഓടുന്നു. അപ്പോൾ കോങ് അവളോട് നീ ഇങ്ങനെ നെക്ടറിൻ്റെ പിറകെ ഓടുന്ന നിർത്തു, അവൻ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് കോങ് പറയുമ്പോൾ ഇല്ല
നെക്ടറൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ മെയ്യാണ് അവനെ എൻ്റെ കൈയും തട്ടിയെടുക്കുന്നവൾ പറയുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല. മെയ്യല്ല, പകരം നെക്ടറിനാണ് അവളുടെ പിറകെ പോകുന്നതെന്ന് കോം പറയുന്നു. നെക്സ്റ്റ് സീനിൽ പിന്നെ റൂത്തും ഒരു ഷോപ്പിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു ഓൾഡ് ലേഡി തല കറങ്ങി വീഴുന്നു. ഇത് കണ്ട് പിന്നെ റൂത്തും അവരുടെ അടുത്തേക്ക് ഓടി വരുന്നു. എന്നിട്ട് അവരെ അവരുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഓൾഡ് ലേഡിയുടെ ഗ്രാൻഡ് സൺ വെളിയിലേക്ക് വരുന്നു. ഇത് മറ്റാരുമല്ല, ബോന്ന് പറഞ്ഞു വന്ന ആ പയ്യനായിരുന്നു. നെക്സ്റ്റ് സീനിൽ ബാത്ത് ചെയ്യാൻ വേണ്ടി കേട് വാഷ്റൂമിലേക്ക് വരുന്നു. അവൻ്റെ കാലിൽ ഇഞ്ചുറി ഉണ്ടായതുകൊണ്ട് അവന് പ്രോപ്പറായിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ട്രൈ ചെയ്യുമ്പോൾ അവൻ താഴെ വീഴുന്നു. ഈ ശബ്ദം കേട്ട് മെയ് വാഷ്റൂമിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ അവനെ ഹെൽപ്പ് ചെയ്യുന്നു. കേട് എംബാരസ് ആകുന്നുണ്ട്. നിന്റെ കയ്യിൽ മുറിവ് പറ്റിയിരിക്കുകയാണ്, നീ എങ്ങനെ ഷവർ ചെയ്യുമെന്ന് അവൾ ചോദിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ കേടിനെ ഷവർ ചെയ്യാൻ മെയ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മെയ്യെ തന്നെ ക്ലോസ് ആയിട്ട് കാണുമ്പോൾ കേട് വീണ്ടും റൊമാൻറ്റിക് ആയിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്നു. ഇത് കണ്ട് മെയ് നീ വീണ്ടും എന്നെക്കുറിച്ച് റോങ് ആയിട്ട് ചിന്തിക്കില്ലെന്ന് ചോദിക്കുന്നു. നീയും എൻ്റെ കൂടെ ബാത്ത് ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്നവൻ പറയുമ്പോൾ എനിക്കപ്പോഴേ അറിയാമായിരുന്നു നിന്റെ ഒരു ഓർമ്മയും പോയിട്ടില്ല, നീ ഇത്രയും നാളും എന്നെ കളിപ്പിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് അവൾ അവിടുന്ന് പോകുന്നു. കേട് സ്മൈൽ ചെയ്യുന്നു. ഷവർ ചെയ്ത ശേഷം അവൻ വെളിയിലേക്ക് വരുമ്പോൾ കുളിച്ച ശേഷം പൗഡർ ഇടണമെന്ന് പറഞ്ഞ് കുറേ പൗഡർ വാരി അവൻ്റെ മുഖത്തുമേ ഇടുന്നുണ്ട്. എന്നിട്ട് സ്മൈൽ ചെയ്യുന്നു. എനിക്കറിയാം ഞാൻ ഇപ്പോഴും ഹാൻസം ആണെന്ന് പറഞ്ഞ് കേട് ആ പൗഡർ മേടി തലയിലിടുന്നുണ്ട്. ഷവർ ചെയ്ത ശേഷം പൗഡർ ഇടണമെന്ന് അവൻ അവളോട് തിരിച്ചു പറയുന്നു. മെയ് ദേഷ്യത്തിൽ അവിടെ ഇരിക്കുന്നു. അവൻ അവളുടെ അടുത്ത് വന്ന് നിന്നെ ഇപ്പോൾ കാണാൻ ഒരുപാട് ക്യൂട്ടായിരിക്കുമെന്ന് പറയുന്നു. രണ്ടുപേരും പൗഡർ കൊണ്ട് ക്യൂട്ടായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഈ സീനിൽ ലൂക്കിൻ്റെ ഫ്രണ്ട് അവളോട് ഇന്ന് മെയ്യുടെ ബർത്ത്ഡേ പാർട്ടിയാണെന്നും നെക്ടറിൻ അവിടെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണെന്ന കാര്യവും പറയുന്നു. ഇത് കേട്ടൊരു ഷെയ്മും ഇല്ലാതെ ലൂക്കിയു നെക്ടറിൻ്റെ അടുത്ത് വരുന്നു. എന്നിട്ട് അവനോട് ബർത്ത്ഡേ പാർട്ടിക്ക് പോകരുതെന്ന് പറയുന്നുണ്ട്. നെക്ടറിൻ അവളെയും കുട്ടി റൂമിലേക്ക് വരുന്നു. നീ എന്നോട് പറയാറില്ലേ നീ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നെന്ന്, എൻ്റെ സ്നേഹത്തിന് വേണ്ടി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ലൂക്കിനോട് അവൻ ചോദിക്കുന്നു. നിനക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് ലൂക്കി പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ കൂടെ നീ ബർത്ത്ഡേ പാർട്ടിക്ക് വരാൻ വേണ്ടി അവൻ പറയുന്നു. ലൂക്ക് പറ്റില്ലെന്ന് പറയുമ്പോൾ നീ സമ്മതിക്കുകയാണെങ്കിൽ ഒരു ദിവസത്തേക്ക് ഞാൻ എന്നെ സ്വന്തമായിരിക്കും എന്ന് അവൻ പറയുന്നു. ഇത് കേട്ട് ലൂക്കി സമ്മതിക്കുന്നു. നെക്ടറിൻ ലൂക്കിൻ്റെ കൂടെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ തയ്യാറാകുന്നത് നെക്ടറിനെ പാർട്ടിക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടില്ല, ലൂക്കിനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെയ് തൻ്റെ ഫാദറിൻ്റെ വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങുമ്പോൾ നീ എന്താ ഇന്ന് നിന്റെ ഫാദറിൻ്റെ വീട്ടിൽ പോകുന്നതെന്ന് അവൻ ചോദിക്കുന്നു. ഇന്ന് തൻ്റെ ബർത്ത്ഡേ ആണെന്നവൾ പറയുമ്പോൾ കേട് ഷോക്കായിട്ട് എനിക്കറിയില്ലായിരുന്നു നിനക്ക് വേണ്ടി ഞാൻ ബർത്ത്ഡേ പ്രസൻ്റ് ഒന്നും തയ്യാറാക്കിയിട്ടില്ലെന്ന് പറയുന്നു. എനിക്കൊരു പ്രസൻറ്റും ആവശ്യമില്ലെന്നവൾ പറയുന്നുണ്ട്. അതിനുശേഷം അവരെല്ലാവരും അവളുടെ ഫാദറിൻ്റെ വീട്ടിൽ വരുന്നു. തൻ്റെ മദറിൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ മാല വെച്ച് അവൾ ആശീർവാദം വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം അവൾ താഴേക്ക് വരുമ്പോൾ കേട് അവളുടെ കണ്ണടയ്ക്കുന്നു. എന്നിട്ട് അവളെയും കൂട്ടി ഗാർഡനിലേക്ക് വരുന്നുണ്ട്. അവൻ കൈയെടുക്കുമ്പോൾ മെയ് സർപ്രൈസായിട്ട് ചുറ്റും നോക്കുന്നുണ്ട്. അവൾ ഹാപ്പിയാകുന്നു.